കൊള്ളാം. തിരിക്കാൻ എന്താണ് ആ മാർഗം? അതെ, മുഖം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല. ഈ കണ്ടീഷനിൽ എനിക്കോ. ഇതുപോലത്തെ കിടുക്കാച്ചി വണ്ടികളാണെങ്കിൽ പിന്നെ എങ്ങനെ വായി നോക്കാതിരിക്കാൻ തോന്നും. 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മോട്ടോർ ഷോയിലേക്കുള്ള വണ്ടികളാണിതെല്ലാം. വീടിന്റെ ഫ്രണ്ടിൽ നടക്കുന്നതുകൊണ്ട് തന്നെ മോട്ടോർ ഷോയിൽ കയറുന്നതിന് മുമ്പ് ചെറിയൊരു ഷോ ഇവിടെയുണ്ട്. നല്ലൊരു എമൗണ്ട് ടിക്കറ്റ് ചാർജ് കൊടുത്ത് കയറി കാണേണ്ടതാണ് ഇങ്ങനെ ഞാൻ ചുളുവിലിരുന്ന് കാണുന്നത്. അത്രയ്ക്ക് അങ്ങോട്ട് വാഹനപ്രേമിയല്ലാത്ത എന്നെ പോലുള്ളവരെ വീടിന് പുറത്തിറക്കുന്നത് ഇതുപോലത്തെ എഞ്ചിൻ റബ്ബിംഗ് ഒക്കെ കേൾക്കുമ്പോഴാണ്. അതിന്റെ കൂടെ ഒരു പൂരപ്പറമ്പിനുള്ള ആളും ബഹളവും. ഇത്രയും വണ്ടിയും ആളും ഒക്കെ എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ആ കാണുന്ന വിശാലമായ എക്സിബിഷൻ സെന്ററിലേക്കാണ് കേട്ടോ. ആ ആനവാതിലൊന്ന് അടയ്ക്കാതിരുന്നെങ്കിൽ പബ്ലിക് ഷോ മാറി പ്രൈവറ്റ് ഷോ ആയേനെ.